യുഎഇയുടെ ബഹിരാകാശ സഞ്ചാരി സുൽത്താൻ അൽ നിയാദി അടുത്ത മാസം 3 ഭൂമിയിൽ തിരിച്ചെത്തും. മെക്സിക്കോ ഉൾക്കടൽ തീരത്തെ ടാമ്പയിലാണ് നിയാദിയും സംഘവും തിരിച്ചിറങ്ങുക. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ 6 മാസത്തിലേറെ നീണ്ട ദൗത്യം പൂർത്തിയാക്കിയാണ് യുഎഇയുടെ സുൽത്താൻ അൽ നയാദി ഭൂമിയിലേക്ക് മടങ്ങുന്നത്. 200-ലധികം പരീക്ഷണങ്ങളിൽ ഡോക്ടർ നയാദി പങ്കാളിയായി. നാസയുടെ സ്റ്റീഫൻ ബോവൻ, വാറൻ ഹോബർഗ്, റഷ്യയുടെ ആൻഡ്രേ ഫെദ്യാവ് എന്നിവരും നയാദിക്കൊപ്പം മടങ്ങും. ബഹിരാകാശ നിലയത്തിലെത്തിയ ക്രൂ 7 അംഗങ്ങൾക്ക് ചുമതലകൾ കൈമാറി സംഘം 2 സെപ്റ്റംബർ മടക്കയാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കും. വിവിധ ഘട്ടങ്ങളിലുള്ള ഒരുക്കങ്ങൾക്ക് ശേഷമാണ് സ്പേസ് എക്സ് ക്രൂ ഡ്രാഗൺ സ്പേസ് ക്രാഫ്റ്റായ എൻഡീവർ ഭൂമിയിലേക്ക് മടക്കയാത്ര തുടങ്ങുക. ഡി ഓർബിറ്റിംഗ് ഘട്ടം കഴിഞ്ഞ് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുന്ന ബഹിരാകാശ പേടകത്തിൽ നിന്ന് 2 ഘട്ടങ്ങളിലായി പാരച്ചൂട്ടിലാണ് ബഹിരാകാശ യാത്രികർ മെക്സിക്കൻ തീരമായ ടാമ്പയിൽ വന്നിറങ്ങുക. ദീർഘകാലം ബഹിരാകാശത്ത് തങ്ങിയ ആദ്യ അറബ് വംശജൻ എന്ന നേട്ടം കൂടി സ്വന്തമാക്കിയാണ് ഭൂമിയിലേക്കുള്ള മടക്കയാത്രയ്ക്ക് സുൽത്താൻ അൽ നയാദി തയ്യാറെടുക്കുന്നത്. റിപ്പോർട്ടർ ദുബായ്.